വെൽക്കം ബാക്ക് മൈ ചാനൽ ആച്ചു ആൻഡ് ആദി മൈ ഓൺ വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോണത് വേറൊന്നുമില്ല, നമ്മുടെ ലവ് ബേർഡ്സിനെ പറ്റിയാണ്. ലവ് ബേർഡ്സ് അപ്പോൾ നമ്മുടെ ലവ് ബേർഡ്സ് ഉണ്ടല്ല, മിക്സഡ് കളറായിട്ടാണ് നമ്മൾ ഇട്ടേക്കണത്. എല്ലാത്തിനെയും കൂടെ ഒരുമിച്ചാണ് ഇട്ടേക്കണത്. ഇങ്ങനെ പച്ച മഞ്ഞ സെപ്പറേറ്റ് അങ്ങനെ ഇട്ട് വരില്ല. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പം ബ്രീഡിങ് പെയറായിട്ട് 2 എണ്ണേ ഉള്ളൂ. ഇപ്പം 2 ജോഡിയേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ലവ് ബേർഡ്സ്. മിക്ക കളറും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. Oh